ഹായ് ഹലോ അസ്സലാമു അലൈക്കും വെൽക്കം ബാക്ക് ടു ഫസീസ് ക്രിയേഷൻസ് അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കാടമുട്ട കൊണ്ടുള്ള ഒരു സിമ്പിളായിട്ടുള്ള റെസിപ്പി ആയിട്ടാണ് ഞാനിവിടെ 12 കാടമുട്ട പുഴുങ്ങിയെടുത്തിട്ടുണ്ട് ഇനി ചൂടായ ചട്ടിയിലേക്ക് 3 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് ഈ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായ ശേഷം ഫ്ലെയിം നന്നായിട്ടൊന്ന് കുറച്ച് വെച്ച് കൊടുക്കണം എന്നിട്ട് ഇതിലേക്ക് 2 അല്ലി കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട് 1/2 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം എരിവ് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ കൊടുക്കാം 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ ചിക്കൻ മസാല കൂടി ഇട്ട് കൊടുക്കാം ഈ പൊടികളെല്ലാം ഫ്ലെയിം നന്നായിട്ട് കുറച്ച് വെച്ച ശേഷം മാത്രമേ ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ ഇനി ഇതിലേക്ക് പുഴുങ്ങി വെച്ചിട്ടുള്ള കാടമുട്ട ഇട്ട് കൊടുക്കുന്നുണ്ട് ഈ കാടമുട്ട ഇതിലേക്ക് ഇടുന്ന സമയത്ത് ഒരു കത്തി വെച്ചിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ വരഞ്ഞു കൊടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഉള്ളിലോട്ടൊക്കെ എരിവൊക്കെ നന്നായിട്ട് പിടിക്കും ഇനി പാകത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് ഇത് ഈ എണ്ണയിൽ കിടന്നിട്ട് നന്നായിട്ടൊന്ന് മുരിയിച്ചെടുക്കണം ഒരു 2 മിനിറ്റൊന്ന് നമുക്ക് അടച്ച് വെച്ചിട്ടും കൂടെ വേവിച്ചെടുക്കാം അങ്ങനെ നമ്മുടെ കാടമുട്ട മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട് ഇത് നന്നായിട്ട് മുരിയിച്ചെടുക്കണം എന്നുള്ളവർക്ക് ഈ എണ്ണയിൽ തന്നെ ഇതുപോലെ കുറച്ച് സമയം നിർത്തിയിട്ട് നന്നായിട്ടൊന്ന് മുരിയിച്ചെടുക്കാം എന്നിട്ട് ഇതൊരു പ്ലേറ്റിലോട്ട് മാറ്റാം പിന്നെ ഇത് കാടമുട്ട കൊണ്ട് മാത്രമല്ല കേട്ടോ സാധാരണ കോഴിമുട്ട കൊണ്ടും നിങ്ങൾക്കിത് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ് അപ്പോൾ ഈ ഈസി ആയിട്ടുള്ള റെസിപ്പി നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരേക്കും ബൈ ബൈ താങ്ക്സ് ഫോർ വാച്ചിങ്